എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പക്ഷികളുണ്ടാക്കുന്ന വിചിത്രവും അതിമനോഹരവുമായ കൂടുകളെ പറ്റി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടല്ലേ. കണ്ടില്ലെങ്കിൽ തീർച്ചയായും ചാനലിൽ കയറി ഒന്ന് കാണാൻ ശ്രമിക്കണേ. നമ്പർ 7, റൂബി ത്രോട്ടഡ് ഹമ്മിങ് ബേർഡ്. ഫീമെയിലാണ് കൂടുണ്ടാക്കുന്നതും കുട്ടികളെ നോക്കുന്നതും. വളരെ ചെറുതും മനോഹരവുമാണ് ഇവയുടെ കൂടുകൾ. സ്പൈഡർ സിൽക്ക് ഉപയോഗിച്ചാണ് ഇവയുടെ കൂടുകൾ മരവുമായി ബന്ധിപ്പിക്കുന്നത്. കൂടിൻ്റെ അകം സോഫ്റ്റ് ആക്കാൻ രോമങ്ങൾ നിറയ്ക്കുകയും ചെയ്യും കേട്ടോ. കൂടിൻ്റെ പുറത്ത് പായലുകൾ ഒട്ടിച്ചു വയ്ക്കുന്നതും ഇവയുടെ സവിശേഷതയാണ്. അതുകൊണ്ട് മറ്റുള്ള ഇരപിടിയന്മാരിൽ നിന്ന് ഇത് രക്ഷിക്കാറുമുണ്ട് കേട്ടോ. തണുപ്പുള്ള കാലങ്ങളിൽ സെൻട്രൽ അമേരിക്ക, മെക്സിക്കോ, ഫ്ലോറിഡ എന്നിവിടങ്ങളിലായിരിക്കും. വേനൽക്കാലത്ത് ഈസ്റ്റ് നോർത്ത് ഭാഗങ്ങളായ കാനഡ എന്നിവിടങ്ങളിൽ കുടിയേറി പാർക്കുകയും ചെയ്യും കേട്ടോ. വേനൽക്കാലങ്ങളിലാണ് മുട്ടയിടാൻ കൂടുകൾ ഉണ്ടാക്കുന്നത്. നമ്പർ 6, ബയ വീവർ. തെക്ക് കിഴക്കൻ ഭാഗങ്ങളിൽ കണ്ടുവരുന്ന അതിമനോഹരമായ പക്ഷികളാണ് ബയ വീവർ. ഏറ്റവും മനോഹരമായ കൂടുകൾ പണിയുന്നതും ബയ വീവർ പക്ഷികളാണ്. സിലിണ്ടർ ആകൃതിയിലുള്ള താഴേക്ക് 2 ഓപ്പണിംഗ് ഉള്ള വാതിലുകൾ ഉള്ളതാണ് ഇവയുടെ കൂടുകൾ. നേരത്തെ നമ്മൾ സംസാരിച്ച റൂബി ത്രോട്ടഡ് ഹമ്മിങ് ബേർഡിൻ്റെ കൂടുകൾ ഫീമെയിൽ പക്ഷികളാണ് നിർമ്മിക്കുന്നതെങ്കിൽ ഇവയുടെ കാര്യത്തിൽ മെയിൽ പക്ഷികളാണ് കൂട് നിർമ്മിക്കുന്നത്. ഫീമെയിൽ പക്ഷികളെ ആകർഷിക്കാൻ വേണ്ടിയാണ് ഇവർ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നീട് ബ്രീഡ് ചെയ്യുകയും കുഞ്ഞുങ്ങളെ വിരിയിപ്പിക്കുകയും ചെയ്യും. ഇവർ ഉപേക്ഷിക്കുന്ന കൂടുകൾ പിന്നീട് എലികളും മറ്റു പക്ഷികളും കൂടുകളാക്കി തിരഞ്ഞെടുക്കും. നമ്പർ 5, ബാൾഡ് ഈഗിൾ. നമ്മളിൽ മിക്കവർക്കും അറിയാവുന്ന ഒരു പക്ഷിയാണല്ലേ ബാൾഡ് ഈഗിൾ, പരുന്തുകൾ. യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ദേശീയ പക്ഷികളാണ് ഇവർ. വളരെ ശക്തിയേറിയ പരുന്തുകളാണിവർ. 2 മുതൽ 3 വരെ ഇവയുടെ ചിറകിൻ്റെ നീളവും കണ്ടുവരുന്നു കേട്ടോ. ഫീമെയിൽ മെയിൽസിനെ അപേക്ഷിച്ച് 25% വലിപ്പം കണ്ടുവരുന്നു. ഏറ്റവും വലിപ്പമേറിയ കൂടുകളും ഇവയാണ് നിർമ്മിക്കുന്നത്. ചെങ്കുത്തായ പാറക്കെട്ടുകളിലും വൃക്ഷങ്ങളിലുമാണ് ഇവർ കൂട് വയ്ക്കാൻ തിരഞ്ഞെടുക്കുന്നത്. ചുള്ളിക്കമ്പുകളും മറ്റും ഉപയോഗിച്ചാണ് ഇവർ കൂട് പണിയുന്നത് കേട്ടോ. നമ്പർ 4, യൂറോപ്യൻ ബീ ഈറ്റർ. ഇവർ പൊതുവെ കണ്ടുവരുന്നത് നോർത്ത് ആഫ്രിക്കയിലും വെസ്റ്റ് ഏഷ്യയിലുമാണ് കേട്ടോ. തണുപ്പുള്ള സമയങ്ങളിൽ ഏഷ്യ ഭൂഖണ്ഡങ്ങളിൽ നിന്ന് ഇവർ ആഫ്രിക്കയിലേക്ക് ചേക്കേറും. ഇവർ കൂട് വയ്ക്കാൻ കണ്ടെത്തുന്ന സ്ഥലങ്ങൾ മണൽ കുന്നുകളും പുഴയോരത്തെ ഭിത്തികളിലെ ദ്വാരങ്ങളിലാണ്. പാമ്പ് പോലത്തെ ഇഴജന്തുക്കൾക്ക് ഇത്തരം സ്ഥലത്ത് ഇര തേടാൻ പ്രയാസം തോന്നുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ ഇവർ കൂട് വയ്ക്കുന്നത്. ഇവയുടെ കുഞ്ഞുങ്ങൾ ഈ മാളത്തിൽ സുരക്ഷിതരായിരിക്കും കേട്ടോ. ജൂൺ മാസങ്ങളിലാണ് ബ്രീഡിംഗ് സമയം. ഈ സമയത്ത് 5 മുതൽ 8 വരെ മുട്ടകൾ ഇവർ ഇടാറുണ്ട്. ഫീമെയിൽസിനും മെയിൽസിനും ഒരേ ഉത്തരവാദിത്തം തന്നെയാണ് കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ട ആഹാരവും ഇവർ ഒരുമിച്ച് കണ്ടെത്തുകയും ചെയ്യും കേട്ടോ. നമ്പർ 3, ഹോണേഡ് ക്യൂട്ട്. പക്ഷികളിൽ നിന്ന് ഏറെ വ്യത്യസ്തരായി കൂടുകൾ നിർമ്മിക്കുന്ന ഒരു പക്ഷിയാണ് ഹോണേഡ് ക്യൂട്ട്. കറുപ്പും യെല്ലോ ഷെയ്ഡും ചേർന്ന ഒരു നിറമാണ് ഇവർക്ക് കണ്ടുവരുന്നത്. പുഴകളിലും ഒഴുക്കില്ലാത്ത ജലാശയങ്ങളിലുമാണ് ഇവർ കൂട് നിർമ്മിക്കാൻ തിരഞ്ഞെടുക്കുന്നത്. ചെറിയ കല്ലുകൾ ഉപയോഗിച്ച് വെള്ളത്തിൽ വേസ് നിർമ്മിക്കുകയും അതിൽ ചെറിയ പുല്ലുകളും ചുള്ളിക്കമ്പുകളും അടുക്കി വെച്ചാണ് ഇവർ കൂട് നിർമ്മിക്കുന്നത്. പൊതുവെ കോളനിയായി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു പക്ഷികളാണ് ഹോണേഡ് ക്യൂട്ട്. ഒറ്റ നോട്ടത്തിൽ ഇവയുടെ കൂടുകൾ കണ്ട സമുദ്രങ്ങളിൽ കണ്ടുവരുന്ന അഗ്നിപർവ്വതങ്ങളോട് സാമ്യം വരും കേട്ടോ. എല്ലാ സീസണിലും ഈ കൂടുകൾ പുതുക്കി നിർമ്മിച്ചാണ് ഇവർ കൂടുണ്ടാക്കുന്നത്. നമ്പർ 2, ഫെറിഞ്ചിയസ് പിഗ്മി ഔൾ. പക്ഷികളിലെ അതീവ സൂത്രശാലികൾ തന്നെയാണിവർ. ഇവർ മരുഭൂമികളിൽ കണ്ടുവരുന്ന കള്ളിമുൾ ചെടികളിൽ തുരന്ന് അതിൽ മുട്ടകൾ നിക്ഷേപിച്ചാണ് കുട്ടികളെ വിരിയിപ്പിക്കാറ് കേട്ടോ. ആരിസോണിയയിലും സൗത്തേൺ ടെക്സാസിലുമാണ് ഇവർ കണ്ടുവരുന്നത്. കള്ളിമുൾ ചെടികളുടെ മുള്ളുകൾ ഇരപിടിക്കുന്ന ജീവികളിൽ നിന്ന് ഇവയെ രക്ഷിക്കാറുണ്ട് കേട്ടോ. നമ്പർ 1, ബോർ ബേർഡ്. നമ്മൾ നമ്മുടെ വീടുകളൊക്കെ അലങ്കരിക്കാറുണ്ടല്ലേ ചെടികളും മറ്റും ഉപയോഗിച്ച്. ബോർ ബേർഡും അങ്ങനെ തന്നെയാണ് കേട്ടോ. പക്ഷികളിലെ ഒരു ഇൻറ്റീരിയർ ഡിസൈനർ ആണെന്ന് തന്നെ നമുക്ക് ഇവയെ വിളിക്കാം. മെയിൽ പക്ഷികളാണ് ഇത്തരം തങ്ങളുടെ കൂടുകൾ അലങ്കരിക്കുന്നത്. ഇത് വേറൊന്നിനുമല്ല, തങ്ങളുടെ ഇണയെ ആകർഷിക്കാനാണ് കേട്ടോ. കളറുള്ള കല്ലുകളും ശംഖുകളും പ്ലാസ്റ്റിക്കുകളും ഉപയോഗിച്ചാണ് ഇവർ ഇത്തരത്തിൽ അലങ്കരിക്കുന്നത്. കൂടാതെ പഴങ്ങളും ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഫീമെയിൽ പക്ഷികളെ മേറ്റിംഗ് സീസണിൽ അലങ്കരിച്ച് വെച്ച് ഇത്തരത്തിലുള്ള കൂടുകൾ കാണുകയും അതിൽ ഇഷ്ടപ്പെട്ടത് തിരഞ്ഞെടുക്കുകയും ചെയ്യും കേട്ടോ. ഇഷ്ടപ്പെടാത്തത് റിജക്റ്റ് ചെയ്യുകയും ചെയ്യും. നിങ്ങൾക്ക് ഏത് പക്ഷികളുടെ കൂടാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.